പൊറോട്ടയും ബീഫും സംഖികൾ പോലും ഒളിഞ്ഞും തെളിഞ്ഞും കഴിക്കുന്ന മലയാളികളുടെ ദേശീയ ഭക്ഷണം തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് പൊറോട്ടയ്ക്ക് 18% GST ഏർപ്പെടുത്തുന്ന വാർത്ത എത്തിയത്. ഇതോടുകൂടി മലയാളികൾ തെല്ലുന്ന് ഞെട്ടിയെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. പിന്നീട് പൊറോട്ട റൊട്ടി അല്ലാത്തതിനാൽ 5% 18% GST ഈടാക്കേണ്ടതെന്ന കർണാടക അതോറിറ്റി ഫോർ അഡ്വാൻസ് റൂളിംഗ് ഉത്തരവിടുകയായിരുന്നു. അതേസമയം പൊറോട്ടയ്ക്ക് 18% GST ഈടാക്കാനുള്ള തീരുമാനത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയരുകയും ചെയ്തു. ഫുഡ് ഫാസിസം എന്നിവരെ ചിലർ ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. പൊറോട്ടയ്ക്ക് ഉയർന്ന GST ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിനെതിരെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞ ഈ സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച പുറത്തു വന്ന റിപ്പോർട്ടുകൾ പലപ്പോഴും യുക്തിരഹിതമാണെന്ന് തോന്നിക്കുകയും ചെയ്തു. പൊറോട്ടയ്ക്ക് അധിക GST ഏർപ്പെടുത്താനുള്ള തീരുമാനമാണോ വിചിത്രം, അതോ അത് റിപ്പോർട്ട് ചെയ്ത രീതിയാണോ വിചിത്രം എന്നുള്ളതാണ് ഇപ്പോൾ സംശയമായ രീതിക്ക് കാരണമായിരിക്കുന്നത്. പൊറോട്ടയ്ക്ക് 18% GST ഈടാക്കാമെന്ന കർണാടക അതോറിറ്റി ഫോർ അഡ്വാൻസ് റൂളിൻ്റെ ഉത്തരവ് പകൽ പോലെ വ്യക്തമാണ്. പൊറോട്ട റൊട്ടി അല്ലാത്തതിനാൽ 5% 18% GST ഈടാക്കേണ്ടതെന്നാണ് AAR ഉത്തരവിട്ടിരിക്കുന്നത്. ഫ്രോസൺ പൊറോട്ട പ്രിസർവ്ഡ് ആണ്, ഒപ്പം സീൽ ചെയ്തതും പാക്ക് ചെയ്തതും ബ്രാൻഡ് ചെയ്തതുമാണ്. അതുകൊണ്ട് തന്നെ അത് ഉയർന്ന നിരക്കിൽ വിൽക്കാവുന്നതാണ് താനും. ഇത് ഒരു മുഖ്യാഹാരമല്ല, അതുകൊണ്ട് തന്നെ ടാക്സ് നൽകാൻ പറ്റുന്നവർ മാത്രമായിരിക്കും ഇത് വാങ്ങുക. ബിസ്ക്കറ്റ്, പേസ്ട്രി കേക്കുകൾ എന്നിവയ്ക്ക് പോലും 18% GST ഉണ്ട്. ശീതീകരിച്ച പൊറോട്ടകൾ സാധാരണ റൊട്ടിയുമായോ റെസ്റ്റോറൻറ്റിൽ വിളമ്പുന്ന പൊറോട്ടയുമായോ ഒരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇതിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. റൊട്ടിയും പൊറോട്ടയും ഒരു റെസ്റ്റോറൻറ്റിൽ വിളമ്പുകയോ ടേക്ക് എവേയിൽ നൽകുകയോ ചെയ്യുമ്പോൾ 5% GST ആണ് ഈടാക്കുന്നതെന്നും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രോസസ് ചെയ്തതോ പാക്ക് ചെയ്തതോ ആയ ഭക്ഷണങ്ങൾക്ക് ഉയർന്ന നിരക്കിൽ നികുതി ചുമത്തുന്നത് ലോകവ്യാപകമാണെന്നതും വാസ്തവം. ഉദാഹരണത്തിന് പാൽ നികുതി രഹിതമാണ്, എന്നാൽ ട്രെഡാപാക്ക് പാലിന് 5% കണ്ടസ്റ്റ് പാലിന് 12% ടാക്സ് ഈടാക്കുന്നുമുണ്ട്. FMCG കമ്പനികളായ നെസ്ലെ, ഹിന്ദുസ്ഥാൻ ലിവർ, കൊക്കോ കോള, പെപ്സി പാക്ക് ചെയ്ത ഭക്ഷണശാലകൾ ഉയർന്ന വിലയിൽ വിറ്റ് കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നുമുണ്ട്. സാമ്പത്തികമായി മെച്ചപ്പെട്ടു നിൽക്കുന്നവരാണ് ഈ സാധനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വസ്തുക്കൾക്ക് നികുതിയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ റെസ്റ്റോറൻറ്റിൽ പോയി അടുത്ത പൊറോട്ട ഓർഡർ ചെയ്യുവാൻ ഇനി മടിക്കേണ്ട. റൊട്ടിയുടെ അതേ GST മാത്രമാണ് റെസ്റ്റോറൻറ്റിൽ പൊറോട്ടയ്ക്കും ഈടാക്കുക. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.